ഫോട്ടോ എടുക്ക്. എന്റെ തോളത്ത് കൈയിടാൻ വന്നപ്പോ ഞാൻ കംഫർട്ടബിൾ ആയിരുന്നില്ല, എനിക്കറിയാത്ത ഒരാളായിരുന്നു. മറ്റൊരാളെ ഇഷ്ടത്തോടു കൂടി അല്ലാത്ത സമ്മതത്തോടുകൂടി അല്ലാതെ തുടരുത്, എന്തോ ബലാത്സംഗം സംഭവിക്കുമോ അതോ ഏതെങ്കിലും തരത്തിലുള്ള പീഡനം? അപ്പൊ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇനി തൊട്ട് അങ്ങോട്ട് വീഡിയോസ് ഒക്കെ കറക്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും. കുറച്ച് തിരക്കിനകത്ത് പെട്ടെന്ന് നിൽക്കുമായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് ഒക്കെ കുറച്ച് ലാഗ് ആയത്. അപ്പൊ ഈ ലാഗ് ആയ സമയത്തുണ്ടായിരുന്ന മുഴുവൻ കണ്ടന്റ്, ഇഷ്ടംപോലെ കണ്ടന്റ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ എയറിലേതാണ്ട് തൃശ്ശൂർ പൂരം ആണ്ട് നടക്കുമായിരുന്നു തോന്നുന്നു. താഴെ നിന്ന് അമിട്ട് വിടുന്ന പോലെയായിരുന്നു ഓരോരുത്തരെ പറപ്പിച്ചുകൊണ്ടിരുന്നത് മുകളിലോട്ട്. മുകളിൽ ഒരു സെറ്റ് ആൾക്കാർ ഇപ്പൊ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. നമുക്കപ്പൊ എല്ലാവരും ഈ കണ്ടന്റിനകത്ത് കയറ്റാൻ പറ്റിയില്ലെങ്കിലും കേറ്റാൻ പറ്റുന്നത്രയും മാക്സിമം ആൾക്കാരെ നമ്മൾ ഇതിനകത്ത് കയറ്റുന്നതായിരിക്കും. ഓക്കെ, അടി പിടി വെട്ട് കുത്ത് എന്നിവയ്ക്ക് ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നിക്ക്. ഇതാണിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനം, ഗുണ്ടിബിനുവും കൊട്ടുപ്രമീളയും. ദശമൂലം ദാമുവിനെ കടത്തി വെട്ടുന്ന ഗുണ്ടയെന്നും ട്രോളുകളുണ്ട്. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പടം ഇറങ്ങുന്നതിന് മുമ്പേ നമ്മുടെ രാജവണ്ണം പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട്. സിനിമ കണ്ടു കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോകുമ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്ന രണ്ട് ക്യാരക്ടേഴ്സ്. ആ പറഞ്ഞത് സത്യമോ? കാലത്തിന് മുന്നേ സഞ്ചരിച്ച പ്രവചനം. താപ്പ ഒറ്റിലെത്തി അതിനെ അന്നാവൻ അവതരിപ്പിച്ച ഗുണ്ടവിനു എന്തായാലും ഇപ്പൊ ഏറിൽ പറപറക്കുകയാണ്. പ്രമീളയ്ക്കായാലും ഫാൻസ് പവർ കൂടുതൽ ഗുണ്ടവിനുവിനാ. പക്ഷെ ട്രോളിൽ എത്രാണ്ട് വന്നില്ലെങ്കിലും രണ്ടു മൂന്ന് ദിവസമായിട്ട് വാർത്തകളിലൊക്കെ പ്രമീള നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്ന് തോളി കൈയിട്ട് സെൽഫി എടുക്കാൻ വന്നതാ, പണി പാലും വെള്ളത്തിൽ കിട്ടി. ഫോട്ടോ എടുക്കാൻ എന്റെ തോളത്ത് കൈയിടാൻ വന്നപ്പോ ഞാൻ കംഫർട്ടബിൾ ആയിരുന്നില്ല, എനിക്കറിയാത്ത ഒരാളായിരുന്നു. എടാ മോനെ, ഒരു സെലിബ്രിറ്റിയുടെ കൂടെ വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ എല്ലാവർക്കും ആഗ്രഹം കാണാം, അതില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ പോയി ഫോട്ടോ എടുക്കുമ്പോ അവരുടെ ഒരു പെർമിഷനും കൂടെ ചോദിക്കണ്ടേ? കൂടെ വന്ന് ഫോട്ടോ എടുക്കുന്നത് പോട്ടെ, തോളയിലൊക്കെ കയറി കൈയിടുമ്പോഴത്തേക്ക് അവരോട് ചോദിക്കാതെ ചെയ്യുന്നത് ശരിയാണോ മോനെ? എന്തായാലും രണ്ടു ദിവസം കൊണ്ട് ചെക്കൻ എയർലൈ തടി ഊരാൻ വേണ്ടി കോളേജുകാരൻ അവനെ സസ്പെൻഡും ചെയ്തു. ആ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ വിഷയത്തിൽ വളരെയധികം ആധികാരികമായിട്ട് അഭിപ്രായം പറഞ്ഞ കുറച്ച് ടീംസ് ഉണ്ട്. അപ്പൊ അവരുടെ വീഡിയോ നമുക്കൊന്ന് നോക്കാം. ഫോട്ടോ എടുക്കാൻ ശ്രമിച്ച പയ്യന്റെ കൂടെ ഫോട്ടോ എടുത്തിരുന്നെങ്കിൽ എന്താകും? അല്ല, ഇയാളെ നമ്മള് ചാനലിൽ കേട്ടതിലെന്ന് പറഞ്ഞല്ലായിരുന്നു. ഇയാളുടെ മോഹം കണ്ടത് നിങ്ങളിപ്പോ മനസ്സിൽ വിചാരിച്ചെന്താന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇനി ആർക്ക് വേണം വലിങ്ങേറി വന്നേക്കുന്ന എന്റെ കൺമുമ്പിൽ അങ്ങനെ വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പു. ഇനി ആർക്ക് വേണം? എന്തായാലും അതവിടെ നിൽക്കട്ടെ, ഇയാള് പറയുന്ന എന്താന്ന് നമുക്കൊന്ന് നോക്കാം. എന്തോ ബലാത്സംഗം സംഭവിക്കോ അതോ ഏതെങ്കിലും തരത്തിലുള്ള പീഡനം? അതുമില്ല, മറ്റൊരാളുടെ ഇഷ്ടത്തോടു കൂടി അല്ലാത്ത സമ്മതത്തോടുകൂടി അല്ലാതെ തുടരുത്, അങ്ങനെയുള്ള വൻ ക്ലാസ്സുകളൊന്നും എടുക്കേണ്ടി. ഈ ഒരു ഒറ്റ ഡയലോഗ് കേട്ടാ അറിയാം ഇവന്റെ ഒക്കെ മൈൻഡ് എങ്ങനെയാന്നുള്ളത്. എടാ, നിനക്ക് പരിചയമില്ലാത്തൊരുത്തൻ നിന്റെ തോളെ വന്ന് കൈയിട്ടാ നീ ചിലപ്പോ നീ തിരിഞ്ഞൊരു തിരിഞ്ഞൊരു ഉമ്മയും കൂടെ കൊടുക്കുമായിരിക്കും. ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും എന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. പക്ഷെ എല്ലാരും എങ്ങനെയാണെന്ന് നീ വിചാരിക്കല്ലേ? ഏത് തൊട്ട അപ്പ മയ്യത്താവുന്ന പറഞ്ഞേക്കണ. എന്നാ ഇയാള് വണ്ടിയിലൂടെ കയറി ഇരുന്നതേ ഉള്ളൂ, സ്റ്റാർട്ടാക്കി. അപ്പോഴേ ഒരു ആക്സിഡന്റ് സംഭവിച്ച ഒരു പ്രതീതി ഉണ്ടായി. കൊള്ളാം, നല്ല ബെസ്റ്റ് ഉപമ. ഈ ഉപമയ്ക്ക് പറ്റിയ മറുപടി എന്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാനിതിപ്പോ പറയുന്നില്ല. അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാത്തവൻ വണ്ടി കയറിയിരുന്ന് ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വണ്ടി ആക്സിഡന്റ് ആവുമെന്ന് പറയുമെന്ന് മാത്രമല്ല, വണ്ടിയിൽ നിന്ന് പിടിച്ചിറക്കി വെളിയിലോട്ട് മാറ്റി നിർത്തി പെറ്റിയടിച്ച് കൈ കൊടുക്കും. മണ്ടത്തരമാണെന്ന് അറിഞ്ഞിട്ട് അത് റെക്കോർഡ് ചെയ്ത് യൂട്യൂബിലിട്ട് നാട്ടുകാരെ കാണിച്ച് അതിൽ നിന്ന് ഒരു സുഖം കണ്ടെത്തുന്ന ഒരു പ്രത്യേകതരം ജീവിതമാണല്ലേ നിങ്ങളുടെ. പക്ഷെ കുഴപ്പമില്ല, ഈ അസുഖത്തിന് ഒരു പ്രതിവിധിയുണ്ട്. ഒരു പ്രത്യേകതരം ചമ്മന്തിയാ, അത് നീ തിന്നണമെന്നില്ല. മൂന്ന് നേരം രണ്ട് ചെവിയിൽ നിറച്ച് വേണേ ബാക്കിയുള്ളത് കുറച്ച് കണ്ണിലൂടെ തേച്ചു, നല്ല ആശ്വാസം ഉണ്ടാവും. അതിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇപ്പൊ ഒന്ന് കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കണ്ടോണം. കേട്ടല്ലോ, കുടുംബത്തിൽ ഒത്തിരി പ്രശ്നമുണ്ട്. അവനിപ്പോൾ ആത്മഹത്യയുടെ ഒരു വക്കിൽ എത്തിനിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഓ, ആത്മഹത്യ പ്രേരണയുള്ള ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഒരാളുടെ കഥയാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് കേട്ടു നോക്കാം. പറഞ്ഞു, ടീച്ചറെ ഇന്നലെ ഒരു മന്ത്രവാദിയെ കാണാൻ പോയി. അവിടെ ചെന്നപ്പോഴേക്കും മന്ത്രവാദി പറഞ്ഞു ഒരു മന്ത്രം കൊണ്ട് ഒരു രക്ഷയില്ല. അങ്ങനെ അവസാനത്തെ ആശ്വാസമായിട്ടുണ്ടായിരുന്ന പൂജാരിയും കൈ ഒഴിഞ്ഞു. ഇനി ആ ചെറുക്കനെ രക്ഷയില്ലെന്നാ തോന്നുന്നേ. പറഞ്ഞ കൃപാസനം പത്രം എടുക്കുകയും എങ്ങനെയെങ്കിലും ഈ കൃപാസനം പത്രത്തിന്റെ ഒരല്പം ഭാഗമെങ്കിലും അവന് ഞങ്ങൾ വെള്ളത്തിനകത്തോ കഞ്ഞിയിലോ എങ്ങനെയെങ്കിലും കൊടുക്കാൻ. പറ്റേ ദിവസം അവര് പറയാണ് പൂച്ച കടിച്ചു കീറുന്ന പോലെ ഞാൻ ആ കൃപാസനം പത്രത്തിന്റെ അവളെ വലിച്ചു പറിച്ച് അവനെ തേങ്ങ വെച്ച് ചമ്മന്തി അരച്ചു. ചമ്മന്തി അരച്ച് രാവിലെ കഞ്ഞി കൊടുത്തു. കഞ്ഞി കൊടുത്ത് ഇച്ചിരി കുടിച്ചിട്ടാ പറഞ്ഞു വേണ്ടെന്നുംപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ പറഞ്ഞു അമ്മയെ വിശക്കുന്ന കപ്പ് വിഴുങ്ങാൻ. ഇവരത് ഭയങ്കര സന്തോഷത്തോടെ കപ്പ് വിഴുങ്ങിയിട്ട് മോനെ നല്ല ചമ്മന്തി ആ കൂട്ടി തിന്നോന്ന് പറഞ്ഞു. അവനാ ചമ്മന്തി മുഴുവൻ അകത്താക്കി. അങ്ങനെ ഇവൻ ഈ കപ്പയുടെ കൂടത്തിൽ ഈ പേപ്പർ അരച്ച് ചമ്മന്തി മുഴുവൻ അങ്ങ് അകത്താക്കി. ഈ ചമ്മന്തി മുഴുവൻ അകത്താക്കി കഴിഞ്ഞപ്പോൾ ഈ ചെറുക്കന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് കരയണോ ചിരിക്കണോ കക്കൂസി പോണോ എന്തൊക്കെ തോന്നുന്ന വികാരം എനിക്ക് അറിയാം.
ഇത് എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടില്ല. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ വളരെ ശാന്തനായി, ഒരു കുഴപ്പമില്ലാതെ അവൻ വളരെ ശാന്തനായി കണ്ടിരുന്ന അതേ അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നതെന്ന്, വളരെ ശാന്തനായി. അത് ശരിയാ, അവൻ ആത്മഹത്യ ചെയ്യാൻ പറ്റിയിട്ട് കാണത്തില്ല, കാരണം കക്കൂസിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണമല്ലോ അവനൊന്ന് ആത്മഹത്യ ചെയ്യാൻ. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഉള്ള പേപ്പറെല്ലാം കൂടെ അടിച്ചു വെച്ചിട്ട് സാധനം കയറി ബ്ലോക്കായി കാണും. ശാന്തനായി, ഒരു കുഴപ്പമില്ലാതെ അവൻ വളരെ ശാന്തനായിട്ട്, ഒരു പ്രശ്നമില്ല ടീച്ചറെ, എന്റെ മോൻ പഴയ അവസ്ഥയിൽ. അത്ഭുതം അല്ലെങ്കിലും അമ്മച്ചിയുടെ ഐഡിയ കൊള്ളാം, സംഭവം വർക്കൗട്ടായിട്ടുണ്ട്. ഈ ആത്മഹത്യ നിന്ന് ഇനി പേപ്പറെല്ലാം കൂടെ അരച്ചു നിന്ന് സാധനം കയറി ബ്ലോക്കായിട്ട് ഇനി ഒരാഴ്ച കൊണ്ട് നാച്ചുറൽ ഡെത്ത് ആയിട്ടേ ചാകത്തുള്ളൂ. അയാൾക്ക് ഇനി ആത്മഹത്യ ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് മനസ്സിലാകുന്നില്ല ആൾക്കാർ എന്ത് ബോധം വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. ഇത് മാത്രമല്ല, ഇതിലും കോമഡി ആയിട്ടുള്ള വേറെ അത്ഭുതം ഇനിയുണ്ട്. ആ മൂന്നാമതൊന്നും ചേച്ചിയുണ്ടല്ലോ, പുള്ളിക്കാരുടെ സാലറിയും കട്ട് ചെയ്തോട്ടോ. പുള്ളിക്കാരിക്ക് തീരെ ടൈമിംഗ് ഇല്ല, പുള്ളിക്കാരി തൊടുന്നതിന് മുന്നേ തൊള്ളാൻ തുടങ്ങി. അതന്നെ ആ തെറിച്ചു പോയ സാധനം തന്നെ അത്, മനസ്സിലായില്ലല്ലോ. അതന്നെ വാടം പെട്ടുള്ള ഒരു സാധനം ചോട്ടി നിന്ന് തെറിക്കുന്നതാണല്ലോ. ഇതൊക്കെ കണ്ടിട്ടാണ് സൈഡിൽ നിൽക്കുന്ന ചേച്ചിക്കാണ് ചിരി സഹിക്കാനും പറ്റുന്നില്ല. അല്ല, ആ ചേച്ചിയുടെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനാടാ ചിരിക്കാതിരിക്കുന്നേ? സാധാരണ ഗതിക്ക് എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് നിർത്തിയാണ് തുള്ളിക്കാറ്. ഇതിപ്പം യൂണിഫോട്ട കുറച്ച് ടീംസിനെ അങ്ങോട്ട് മാറ്റി നിർത്തി അവരെ മാത്രമാണ് തുള്ളിക്കുന്നത്. എനിക്കൊന്ന് അവർക്ക് മാത്രമേ ട്രെയിനിങ് കറക്റ്റായിട്ട് കൊടുത്തിട്ടുള്ളെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അവരെ മാത്രം നിർത്തി തുള്ളിക്കുന്നത്. ഈ തുള്ളലുകൊണ്ടൊക്കെ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ല, ആൾക്കാർക്ക് ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിക്കാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യണം, കാരണം ഈ കോപ്രായൊക്കെ കണ്ട് കഴിഞ്ഞാൽ ആരായാലും ചിരിച്ചു. ഇപ്പൊ തല കൈവച്ചപ്പോ ഭൂമി നേരിലോട്ട് പറന്ന ഒരാളെ നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ തല കൈവെക്കാതെ ഭൂമി നേരിലോട്ട് പറന്ന കുറച്ചുപേരെ ഞാൻ ഇനി കാണിച്ചു തരാം. എന്റെ ബ്ലോഗ് കാണുന്നവര് എന്നെക്കാളും ബുദ്ധിയുള്ളവരാണ് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അല്ല, നിങ്ങളെക്കാളും ബുദ്ധിയുള്ളവരെന്നൊക്കെ പറയുമ്പോഴത്തേനും നിങ്ങളുടെ ബുദ്ധി റോക്കറ്റ് ആണെന്നുള്ള ഈ അടുത്തല്ലേ പാവം സബ്സ്ക്രൈബേഴ്സ് തിരിച്ചറിഞ്ഞത്. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നതാണ് അവർക്ക് ഞാൻ എന്തിനാണ് ഇവിടെ ഇരുന്ന് ഇതൊക്കെ പറയുന്നത്. ഇതിനകത്തുള്ള സാഡ് റിയാലിറ്റി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരന്റെ വീഡിയോ അടക്കം ഞാനും കാണുമായിരുന്നു. ഇനി ചിലപ്പോൾ കുറച്ച് പേർക്ക് പുള്ളിക്കാരൻ എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് പറയുന്നത് എന്നുള്ളത് മനസ്സിലായി കാണത്തില്ലായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ബീഫ് മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ, ബീഫ് ഇരുന്ന ചട്ടിയും ചട്ടി ഇരുന്ന അടുക്കളയും പുള്ളിക്കാരന്റെ കണ്ണി പെട്ടില്ല. അതാണ് സംഭവം. അല്ല, അതിനെ പുള്ളിയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, പുള്ളിക്കാരൻ അടുക്കള കാണാൻ വന്നതല്ലോ. പക്ഷെ ഇത് കഴിഞ്ഞപ്പോ കുറച്ച് പേര് അടുക്കള കാണാൻ വേണ്ടി വന്നായിരുന്നു, അവിടെയാണ് പ്രശ്നം പറ്റിയത്. പാടിപ്പുകയത്തിയ മട്ടാഞ്ചേരിയിലെ ബാലൻചേട്ടന്റെ കട ഇതാ ഭക്ഷ്യവകുപ്പ് പൂട്ടി സീൽ ചെയ്തിരിക്കുകയാണ്. അടിപൊളി, ആ അടുക്കള കണ്ടതേ എനിക്ക് തോന്നിയായിരുന്നു ചേട്ടൻ ഏറെ പോകുന്നുള്ളത്. എന്തായാലും ഇതിന്റെ ബാക്കി കാണാൻ എനിക്ക് ഇനി ത്രാണിയില്ല, അതുകൊണ്ട് ഞാൻ ഇത് ഇവിടെ വെച്ച് അങ്ങ് നിർത്തുക. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നാലല്ലേ ഇത് 10 പേര് കാണത്തുള്ളൂ, എന്നാലല്ലേ എനിക്ക് വല്ലതും കിട്ടത്തുള്ളൂ. ഓക്കെ, നമ്മുടെ ഡയമണ്ട് റിംഗ് സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്ന വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ദേ ഇപ്പൊ സ്ക്രീനിൽ കാണും, ഉടനെ പോയി കണ്ടു. ഓക്കെ, അപ്പൊ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.